യേശുസ്തുതി പരിശുദ്ധാത്മാവിനെ. യേശയ്യ പ്രവാചന പുസ്തകത്തില് 66 അധ്യായത്തിന്റെ 2 തിരുവചനം ഇങ്ങനെ പറയുന്നു: ആത്മാവിൽ എളിമയും അനുതാപവും, എൻ്റെ വചനം കേൾക്കുമ്പോൾ വിറക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ അനുഗ്രഹിക്കുന്നത്. ആത്മാവിൽ എളിമയുണ്ടാവുക, എളിമയുള്ള വ്യക്തികളെയാണ് ദൈവം ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളും അനുഗ്രഹിച്ചെത്തുന്നത്. പ്രത്യേകിച്ച് ആത്മീയ ജീവിതത്തിൽ എളിമ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. യേശു തൻ്റെ ശിഷ്യന്മാരുടെ കാൽപാദങ്ങൾ കഴുകുന്ന എളിമയുടെ വലിയ മാതൃക നമുക്ക് അറിയാം. എളിമ ഉണ്ടാകട്ടെ, ദൈവത്തിൻ്റെ ആത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം എളിമയുടെ വലിയൊരു കൃപ ലഭിക്കാൻ വേണ്ടി. അതോടൊപ്പം തന്നെ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് നമ്മുടെ ഉള്ളിൽ ശക്തമായിട്ട് പ്രവർത്തിച്ചുവെങ്കിലേ അനുതാപത്തിൻ്റെ കൃപ ഉണ്ടാകത്തുള്ളൂ. വചനം കേൾക്കുമ്പോൾ അനുതപിക്കണം, വചനം കേൾക്കുമ്പോൾ വിറയ്ക്കണം. കാരണം ഇത് ദൈവത്തിൻ്റെ വചനമാണ്, ഇതൊരു തമാശയല്ല. ദൈവത്തിൻ്റെ വചനത്തെ എത്ര ആദരപൂർവ്വം നമ്മൾ സ്വീകരിക്കണം. ആ വചനത്തിൻ്റെ ആഴമായ ബോധ്യത്തിൽ തന്നെ ഉൾക്കൊണ്ട് സ്വീകരിക്കുന്ന വ്യക്തികളായിട്ട് നമ്മളോട് വചനം കേൾക്കുമ്പോൾ വിറയ്ക്കണം, ഉള്ളിൽ വിറയൽ തോന്നണം. കാരണം ദൈവത്തിൻ്റെ വചനം അത്ര ശക്തമാണ്. ദൈവത്തിൻ്റെ വചനമാണ് ഒരു വ്യക്തിയെ മാനസാന്തരപ്പെടുത്തുന്നത്, വചനമാണ് സൗഖ്യം നൽകുന്നത്, വചനമാണ് അനുഗ്രഹിക്കുന്നത്. അത് നിരന്തരമായിട്ട് വചനം വായിക്കുവാനും വചനം കേൾക്കുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെ നമുക്ക് സാധിക്കണം. അല്ല, വചനം നമ്മൾ ആവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോഴൊക്കെയും അനുഗ്രഹിക്കപ്പെടുക. ഹൃദയത്തിൻ്റെ ഉള്ളിൽ വചനം നിറയണമെങ്കിൽ അനുതാപം വേണം, വചനം സ്വീകരിക്കണമെങ്കിൽ എളിമ വേണം. വലിയൊരു അഭിഷേകം, വചനത്തിൻ്റെ അഭിഷേകം നിറയാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയങ്ങൾ എളിമയിലേക്ക് വിശുദ്ധിയിലേക്ക് വരട്ടെ. അനുതാപത്തിൻ്റെ അഭിഷേകം ആത്മാവെ എല്ലാവർക്കും നൽകണമേ. ഹല്ലേലൂയ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, പരിശുദ്ധാത്മാവെ നന്ദി. ആമേൻ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. കർത്താവിൻ്റെ മഹത്വം നിങ്ങളുടെ കൂടെ ഉണ്ടാവട്ടെ. ആമേൻ.